Hi all, welcome back to CATHY'S collection. In our next video, we will see the Churidar Materials and collections. This is our material. This is a semi-linen silk material. This is a lavender shade, light title lavender shade. We are trending in the color. In this is a yoke in this portion. We have a nice bungy handwork. Thread in the handwork. French note to go to the tender, they fall than your recital full Namki de Palatane, Nala heavy itla, handwork and Namkidina the code taken a york portion la. Bottom where the pink shade lover in the cotton silk and a cotch dark itla pink shade on a. I lamka cotton silk in the bottom of where another. The Pateleki verimba our top in the same shade lover in the organized material, full embroidery ana. They the our lavender shade, our rose shade in the combination laverna. Full embroidery verna material ana dupatta ana verna da organza material ana namakku verna kosha transparent aayittla material ana id nammada dupatta verna da inganeyana indhe oru overall view verna da. அடுத்து நம்ம ஷேடு வந்திருக்கிறது இங்கனான இது நமக்கு வந்திருக்கிறது ஒரு லைட் ஆயிட்டல ஒரு பிரவுன் ஷேட் அதாவது நமக்கு சரிக்கு ஒரு கோகோ பவுடர்ன்ற ஒக்க ஒரு ஷேடு போலத்த ஷேடான இதின்ட இந்த யோக் போஷனில நமக்கு இதே போல തന്നെ ஒன் சைடினான நமக்கு இந்த ஒரு வர்க் ஹேண்ட் வர்க் வந்திருக்கிறது அது ஃபுல்ல நமக்கு யோக் போஷனில ஃபுல்ல நமக்கு இதே போல തന്നെ ஃபிரெஞ்ச் நோட்டும் கூட வந்துட்டுണ്ട് அதுல நமக்கு ചെറിയ ചെറിയ ஒரு பீட் வர்க் நமக்கு போயிட்டுണ്ട് இந்த ஒரு டாப் நமக்கு இங்கனான வருது இதின்ட பாட்டம் வருது ஆ ஒரு நம்ம இந்த துப்பட்ட நம்ம இந்தியாத்துல work in the dark color peach shade korcha dark color orange shade like povuna kutta bottom ana cotton silk inde material vannekkunathu idine dupatta vannekkuna top inde same thanne aa oru cocoa powder inde okke oru color varuna kutta angante kutta dupattayile full embroidery varuna reethilana inganeyana indhe oru view varunathu. அடுத்து நம்ம ஷேடு வந்திருக்கிறது இங்கனான நல்ல ஒரு லைட் ஆயிட்டல ப்ளூ ஷேட்ல நமக்கு இதே போல തന്നെ வர்க் வந்திருக்கிறது இந்த ஒரு சைடுல அதாவது நம்ம ஒரு ரைட் சைடுல இருந்து நமக்கு இதே போல തന്നെ வந்துட்டு லெஃப்ட் சைடுல எண்ட் ചെയ്യുന്ന போலயான நமக்கு இதின் வர்க் வந்திருக்கிறது சென்ட்ரல் போஷன்ல நமக்கு இதே போல തന്നെ ஃபுல் ஆயிட்ட ஃபிரெஞ்ச் நோட் வந்துட்டுണ്ട് இதின் பாட்டம் வருது டார்க் ரோஸ் ஷேட்ல തന്നെ வருது நம்ம நல்ல ஒரு டார்க் ஆயிட்டல ரோஸ் ஷேடான நமக்கு காட்டன் சில்க்கின் பாட்டம் வந்திருக்கிறது துப்பட்டா வருது light ആയിട്ടുള്ള ബ്ലൂ ഷേഡി തന്നെ ഫുൾ എംബ്രോയിഡറി വരുന്ന ദുപ്പട്ടയാണ് വന്നേക്കുന്നത് ഇങ്ങനെയാണ് അതിന്റെ ഒരു വ്യൂ വരുന്നത് അടുത്ത നമ്മുടെ ഷേഡ് വന്നേക്കുന്നത് ഒരു ഓണിയൻ പിങ്ക് ഷേഡിൽ വരുന്നതാണ് ഇതിൽ നമുക്ക് സെയിം തന്നെ ആ ഒരു വർക്ക് നമുക്ക് സെയിം ആയിട്ട് തന്നെയാണ് യോക്ക് പീസിൽ വന്നേക്കുന്നത് ഇതിനെ നമുക്ക് പെയർ ചെയ്തിരിക്കുന്നത് നല്ല ബ്ലൂ കളറിൽ വരുന്ന റോയൽ ബ്ലൂ ഷേഡിൽ വരുന്ന കോട്ടൺ സിൽക്കിന്റെ ബോട്ടം ആണ് പെയർ ചെയ്തിരിക്കുന്നത് ദുപ്പട്ട വരുന്നത് ഇതേപോലെ തന്നെ ഓർഗൻസയുടെ ദുപ്പട്ടയിൽ ഫുൾ എംബ്രോയിഡറി വരുന്ന രീതിയിലാണ് ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത് അടുത്ത നമ്മുടെ ഷേഡ് വന്നേക്കുന്നത് ഇങ്ങനെയാണ് ഇത് നമുക്ക് വന്നേക്കുന്ന ഒരു അപ്പോ ഗ്രീൻ ഷേഡിൻ്റെ ഒരു ലൈറ്റർ കളറാണ് വന്നേക്കുന്നത് ഇതിൽ നമുക്ക് ഇതേപോലെ തന്നെ ആ ഒരു വർക്ക് നമുക്ക് സെയിം ആയിട്ടാണ് ഹാൻഡ് വർക്ക് വന്നേക്കുന്നത് ഇതിന് നമുക്ക് പെയർ ചെയ്തിരിക്കുന്ന ബോട്ടം കളർ വന്നേക്കുന്നത് ഇങ്ങനെയാണ് ഈ ഒരു ത്രെഡിൻ്റെ സെയിം ഷെയ്ഡ് തന്നെയാണ് നമുക്ക് ബോട്ടം വന്നേക്കുന്നത് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഓർഗൻസ ദുപ്പട്ടയിൽ തന്നെ ആ ഒരു ടോപ്പിൻ്റെ സെയിം ഷെയ്ഡിൽ വരുന്ന ഓർഗൻസ ദുപ്പട്ടയാണ് നമുക്ക് വന്നേക്കുന്നത് ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത് ഈ മോഡൽ ചുരിദാർ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 1600 പ്ലസ് ഷിപ്പിംഗ് അടുത്ത മോഡൽ വന്നേക്കുന്നത് ഇങ്ങനെയാണ് ഇത് നമുക്ക് വന്നേക്കുന്നത് ഒരു സെമി ജൂട്ട് പോലത്തെ ഒരു മെറ്റീരിയലാണ് ഇത് വന്നേക്കുന്നത് എന്ന് വെച്ചാൽ എക്സാക്ട് ജൂട്ടിൻ്റെ ആ ഒരു ടെക്സ്ചർ എന്നേ പറയാൻ പറ്റും ജൂട്ടിൻ്റെ ഒരു ടെക്സ്ചർ എന്നേ പറയാൻ പറ്റുള്ളൂ ജൂട്ടുമായിട്ട് യാതൊരു ബന്ധവുമില്ല ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത് ഇത് നമുക്ക് വന്നേക്കുന്നത് ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡിൽ നമുക്ക് ഇതേപോലെ തന്നെ വർക്ക് ക്രോസ് സ്റ്റിച്ചിൻ്റെ ഒരു വർക്കാണ് എംബ്രോയിഡറി ആണ് നമുക്ക് ഇതിൻ്റെ യോക്ക് പോർഷനിലേക്ക് വന്നേക്കുന്നത് ബോട്ടം വരുന്നത് സാൻഡൂൺ ബോട്ടമാണ് ഒരു ഈ ഒരു ത്രെഡിൻ്റെ സെയിം ഷെയ്ഡ് തന്നെയാണ് നമുക്ക് ഇതിന്റെ ബോട്ടം വരുന്നത് ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡ് എന്നൊക്കെ പറയുന്ന പോലെ ഇതിന്റെ ദുപ്പട്ട വരുന്നത് സെമി സിൽക്കിന്റെ സെമി ടസറിന്റെ ദുപ്പട്ടയാണ് അതിൽ നമുക്ക് ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് അരി വർക്കിന്റെ ആ ഒരു എംബ്രോയിഡറി അതായത് നമ്മുടെ ടോപ്പിന്റെ സെയിം ത്രെഡ് വർക്ക് തന്നെയാണ് നമുക്ക് ത്രെഡിന്റെ കളർ തന്നെയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഫുൾ ഓവറോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് പോയേക്കുന്നത് ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത് ഇത് നമുക്ക് നമ്മുടെ ദുപ്പട്ട നമുക്ക് ചെറിയൊരു നല്ലൊരു ഷൈനിങ് ഒക്കെ വരുന്ന ഒരു മെറ്റീരിയലാണ് ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത് അടുത്ത നമ്മുടെ ഷെയ്ഡ് വന്നിരിക്കുന്നത് കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു ആഷ് ഷെയ്ഡും ഒരു ഓറഞ്ച് കോമ്പിനേഷനുമാണ് ഇങ്ങനെയാണ് അതിൻ്റെ യോക്ക് പോഷനിൽ നമുക്ക് ഇതേപോലെ തന്നെ ക്രോസ് സ്റ്റിച്ചിൽ വന്നിരിക്കുന്ന എംബ്രോയിഡറിയാണ് നമുക്ക് ഫുൾ ഓവറോൾ നമുക്ക് പോയേക്കുന്നത് ഇതിൻ്റെ നമുക്ക് സാൻഡൂൺ ബോട്ടമാണ് നമുക്ക് പെയർ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത് ഇതിൻ്റെ ബോട്ടം വരുന്നത്
ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ആ ഒരു സെമി സിൽക്കിൻ്റെ തന്നെ ആ സെമി ടസർ പോലത്തെ മെറ്റീരിയൽ നമുക്ക് ഇതേപോലെ തന്നെ ആ ഒരു നമ്മുടെ ആ ഷെയ്ഡിൽ വരുന്ന എംബ്രോയിഡറിയാണ്, ഫുള്ള് ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറിയാണ് പോയേക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമ്മുടെ ഷെയ്ഡ് വന്നേക്കുന്നത് ഇങ്ങനെയാണ്, നല്ലൊരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡും അതേപോലെ തന്നെ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള ഒരു ഗ്രേ ഷെയ്ഡും കൂടെ ഉള്ള ഒരു കോമ്പിനേഷനാണ്. എംബ്രോയിഡറി വന്നേക്കുന്ന ആ ഒരു ഡാർക്ക് ആയിട്ടുള്ള ഗ്രേ കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. സാൻറ്റൂൺ ബോട്ടം ആണ് ഇതിനെ പെയർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതിന് നമുക്ക് ദുപ്പട്ടയ്ക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്ലൂ കളറും കൂടെ കൂടിയിട്ടുള്ള ഒരു ഗ്രേ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. ഇതിൽ നമുക്ക് ആ ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന എംബ്രോയിഡറിയാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമ്മുടെ ഷെയ്ഡ് വന്നേക്കുന്നത് നല്ലൊരു ഓണിയൻ കളറിൽ വന്നിട്ട് ഇതിൽ നമുക്ക് ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന എംബ്രോയിഡറിയാണ് നമുക്ക് വന്നേക്കുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ലാവൻഡർ ഷെയ്ഡിൽ തന്നെ വരുന്ന ബോട്ടം സാൻറ്റൂൺ ബോട്ടമാണ് പെയർ ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് നമുക്ക് ആ ഒരു ലാവൻഡർ ഷെയ്ഡിൽ തന്നെ വരുന്ന ദുപ്പട്ടയിൽ നമുക്ക് ഇതേപോലെ തന്നെ ഫുള്ള് ക്രോസ് സ്റ്റിച്ച് എംബ്രോയിഡറി ചെയ്തിരിക്കുന്ന ആ ഒരു ഇതാണ് വന്നേക്കുന്നത്, എംബ്രോയിഡറിയാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമ്മുടെ ഷെയ്ഡ് വന്നേക്കുന്നത് ഇങ്ങനെയാണ്. നമുക്കിത് വന്നേക്കുന്നത് ഒരു യെല്ലോ ഷെയ്ഡും അതേപോലെ തന്നെ ഒരു പിസ്താ ഗ്രീൻ്റെ ഒക്കെ ഒരു ഷെയ്ഡ് പോലത്തെ അങ്ങനത്തെ കൂട്ട ഒരു ഷെയ്ഡാണ് നമുക്കിത് വന്നേക്കുന്നത്. ഇതിൽ നമുക്ക് ഒരു ഗ്രീൻ ഷെയ്ഡിലുണ്ട്, നമ്മുടെ പൗഡർ ഗ്രീൻ എന്നൊക്കെ പറയുന്ന പോലത്തെ അങ്ങനത്തെ കൂട്ടൊരു ക്രോസ് സ്റ്റിച്ച് എംബ്രോയിഡറിയാണ് നമുക്കിതിൻ്റെ യോക്കയിൽ ചെയ്തിരിക്കുന്നത്. ഇതിന് നമുക്ക് ബോട്ടം വന്നേക്കുന്നത് സാൻറ്റൂൺ ബോട്ടമാണ് നമുക്കിതിന് പെയർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതേപോലെ തന്നെ ആ ഒരു പൗഡർ ഗ്രീൻ എന്നൊക്കെ പറയുന്ന പോലത്തെ അങ്ങനത്തെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ നമുക്ക് ഈ സെയിം കളറിൽ തന്നെ വരുന്ന ത്രെഡ് വർക്കാണ് വന്നേക്കുന്നത്, ക്രോസ് സ്റ്റിച്ച് എംബ്രോയിഡറി. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. ഈ മോഡൽ ചുരിദാർ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് 1325 പ്ലസ് ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ആയിട്ടുള്ള 9497352940 എന്ന് പറഞ്ഞ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. താങ്ക് യു സോ മച്ച്.